ഹൽവ റെഡി നമുക്ക് ഒരു ഇത്തിരി കഴിച്ച് നോക്കാം ടിപ്പളി ടേസ്റ്റ് ആട്ടോ കറക്റ്റ് മധുരവും ഇതുമെല്ലായിട്ട് ഇങ്ങനെ നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണം കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഹൽവയാണ് വീട്ടിൽ തന്നെ കേട്ട ഹൽവ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും അടുക്കളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇനി ഞാനിവിടെ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് ഹൽവയാണ് എന്നാൽ നമുക്ക് ക്യാരറ്റ് ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം വീഡിയോയിലേക്ക് പോകാം നമുക്കിവിടെ ഒരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാം ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് നന്നായിട്ട് കഴുകി തൊലി ചീകി ഗ്രേറ്റ് ചെയ്തിട്ട് വരാം ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റ് ചീകി വന്നു ഇത്രയും ക്യാരറ്റ് ഉണ്ട് കേട്ടോ ചീകി വന്നത് നമ്മൾ മുറിച്ചിടാൻ പാടില്ല അങ്ങനെ ചീകി എടുത്താലാണ് നന്നായിട്ടിരിക്കുക പെട്ടെന്ന് പോകുമല്ലോ മുറിച്ചിട്ടാൽ കുറച്ച് ബുദ്ധിമുട്ടാവും എന്ത് അടിഞ്ഞു കിട്ടാൻ അതിന് പിന്നെ അതിന് വേണ്ടത് പാലാണ് കേട്ടോ പാൽ ഒരു പാക്കറ്റ് പാൽ എടുത്തിട്ടുണ്ട് പിന്നെ കുറച്ച് കാഷ്യനട്ട് എടുത്തിച്ച് ഏലക്ക എടുത്തിട്ടുണ്ട് കുറച്ച് കിസ്മിസ് റേസൻസ് അതിന് കുറച്ച് നെയ്യ് വേണം പിന്നെ മിൽക്ക് മേഡ് മിൽക്ക് മേഡ് ആവശ്യം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി ഞാൻ കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇല്ലാണ്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് എന്നാലും ടേസ്റ്റ് ഉണ്ടാവും പക്ഷെ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമുക്ക് മിൽക്ക് മേഡ് കുറച്ച് ഒഴിക്കാം പിന്നെ പഞ്ചസാര ഞാനൊരു കപ്പ് ഫുൾ എടുത്തിട്ടുണ്ട് 200 ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം ചില സമയത്ത് ക്യാരറ്റിന് നല്ല മധുരം ഉണ്ടാവും ആ സമയത്ത് നമുക്ക് കുറച്ച് മതിയാവും നോക്കിയിട്ട് ഇടാം കേട്ടോ കുക്കറിനകത്താണ് വെക്കുന്നത് എത്ര ക്യാരറ്റ് ഉണ്ട് ക്യാരറ്റ് ഇടുകയാണ് ക്യാരറ്റ് അനുസരിച്ച് ഏകദേശം 3 പാകത്തിൽ നമുക്ക് പാലൊഴിക്കണം എന്നിട്ട് കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ 5 വിസിൽ വെക്കാം നമുക്ക് 4 കുഴപ്പമില്ല നല്ലോണം വെന്തടിയണം അതാണ് ഒരു പാക്കറ്റ് പാൽ മുഴുവൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഇത് ഏകദേശം 3 നിൽക്കണം ഞാൻ പാലൊഴിച്ചിട്ടുണ്ട് ഇനി നമ്മളിത് ക്യാരറ്റിൻ്റെ വെള്ളം കൂടി കുറച്ച് കൂടും എന്നിട്ട് അത് വെന്ത ശേഷം നമുക്ക് വറ്റിച്ചെടുക്കാനാണ് ഒരു പാക്കറ്റ് പാലൊഴിച്ചിട്ടുണ്ട് കുക്കറായി സ്റ്റൗ വെച്ചിട്ടോ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വയ്ക്കുന്നത് 5 വിസിൽ വെച്ചു ഞാൻ 5 വിസിൽ കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുക്കറ് ഓപ്പൺ ചെയ്തത് പിന്നെ ഒരു 5 വിസിൽ വന്നു കേട്ടോ 5 വിസിൽ വന്നു അപ്പം എല്ലാം ഏകദേശം വറ്റി വെന്തു കുറച്ച് വെള്ളം എണ്ണ ഉണ്ട് അത് നമുക്കൊന്ന് വറ്റിക്കണം 5 വിസിൽ കറക്റ്റായിട്ട് വെന്തു അല്ല നല്ല വെന്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഇടുമ്പോൾ ഒന്നും കൂടി നന്നായിട്ടുണ്ടാവും നല്ല ടേസ്റ്റായിട്ട് വരും കടായി അടുപ്പത്ത് വെച്ചു നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലിടാം കഷിനട്ടായി നമുക്ക് കോരിയെടുക്കാം ബാക്കി എന്നിട്ട് അതേ നെയ്യിൽ കുറച്ച് കിസ്മിസ് ഇടാം ഞാൻ കുറച്ച് ബ്ലാക്ക് കൂടി എടുത്തിട്ടുണ്ട് നമുക്ക് ബ്ലാക്ക് കിസ്മിസ് ഇട്ടാലേ റൈസൻസ് ഇട്ടാൽ കുറച്ച് ഹലുവ കുറച്ച് നല്ല ഭംഗി ഉണ്ടാവും കാണാനെ ഓറഞ്ചും ബ്ലാക്കും ഇത് വരുമ്പോഴും നന്നായിട്ട് ഭംഗി 1 മണികളൊക്കെ ആയി വന്നിട്ടുണ്ട് നമുക്ക് ഇതില് പഞ്ചസാര ചേർക്കാം കേട്ടോ പഞ്ചസാര ഞാൻ ഒരു 1/2 കപ്പ് ചേർത്തിട്ടുണ്ട് നമുക്ക് മധുരം നോക്കിയിട്ട് മീൻ ചേർക്കാം 1 കപ്പ് എടുത്തു വെച്ചത് എത്ര ഓരോന്നിൻ്റെ ഓരോരുത്തരും മധുരത്തിനനുസരിച്ചാണ് ചേർക്കുക പഞ്ചസാര ഇട്ടാൽ ഒന്നും കൂടി വെള്ളമാവും അതുകൊണ്ട് ഒന്നും കൂടി വറ്റിത്തീരണം നമുക്ക് വേറെ ഹാർഡ് കട്ട് ചെയ്തല്ലേ ഒന്നുകൂടി വെള്ളമായി പഞ്ചസാര കൂടി ചേർത്തിട്ടു കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് മധുരം നോക്കാം എത്രയുണ്ടെന്ന് വന്ന് വറ്റുമ്പോഴേ 1 കപ്പ് പഞ്ചസാരയായിരുന്നു എടുത്തത് ഞാനത് 1/2 കപ്പ് ഇട്ടിട്ടുണ്ട് ഒത്തിരിക്ക് മതി ക്യാരറ്റ് നല്ല മധുരം ഉണ്ടായിരുന്നു നോക്കിയപ്പോൾ എന്നിട്ട് കുറച്ച് വെള്ളമെല്ലാം വറ്റിച്ചെടുത്തു നമുക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിക്കാം നിങ്ങളിൽ കുറച്ചുകൂടി നെയ്യ് ഒഴിക്കാം 2 ടേബിൾ സ്പൂണായിരുന്നു ഞാൻ ഒഴിച്ചത് ഒത്തിരി കൂടി ഒഴിച്ചിരിക്കുന്നുണ്ട് രണ്ടുപേർക്കും ഇടിഞ്ഞപ്പോൾ അതിലേക്ക് ഇടാൻ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വെക്കാം കുറച്ച് ഇടാം കേട്ടോ കുറച്ച് ഏലക്ക പോകുന്നിടണം നല്ലൊരു സ്മെല്ലിന് വേണ്ടി ഓരോരുത്തർ ഇഷ്ടത്തിന് വെച്ച് ചിലർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട
കാരറ്റ് ഹൽവ റെഡിയായി. സർവിംഗ് ഡിഷിലേക്ക് മാറ്റാം. കറക്റ്റ് മധുരവും പാല് പാല് ഒരു പാക്കറ്റ് ഫുള്ള് പാൽ ഒഴിച്ചിട്ടില്ലേ, അതെല്ലാം കൂടി വറ്റിയപ്പോൾ നല്ല ടേസ്റ്റാണ്. മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യം വന്നില്ല. അതെല്ലാം നമ്മളൊരു സർവിംഗ് ഡിഷിലേക്ക് മാറ്റി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചുകൂടി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇടാം. നമ്മൾ കാരറ്റ് ഹൽവ റെഡി ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഹൽവ റെഡി, നമുക്ക് ഒരിത്തിരി കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ. കറക്റ്റ് മധുരവും നല്ലതായിട്ട് ഇങ്ങനെ നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഹൽവയാണ്. വീട്ടിൽ തന്നെ കാരറ്റ് ഹൽവ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരറ്റ് ഹൽവ നിങ്ങളെല്ലാം